ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും കിട്ടിയിട്ടില്ല, നോക്കുമ്പം അത്രേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ മനസ്സിലാകുന്ന തോന്നുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് വരാം, ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് വരാം. നിങ്ങളത്ര ചെറുതായിട്ട് കട്ട് ചെയ്യുക, കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അവിയലിനുള്ളത് മുറിച്ചെടുത്തിട്ടുണ്ടതാ, നീളത്തിൽ ഇങ്ങനെയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അരവിൽ തുടങ്ങാം, അരവിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ ഒന്നര തേങ്ങ ഉണ്ട്, അതിലേക്ക് ചെറിയ ജീരകം വലിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അതേപോലെ ചെറിയ ഉള്ളി, ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക്. ഇത് പച്ചക്കറി കുറച്ച് കൂടുതലുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുക്കാന്ന് വെച്ചാൽ ചെറുതായിട്ട് ഒന്ന് ഉടച്ചെടുക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ മിക്സിയിൽ ഉടച്ചെടുത്തിട്ട് വരാം. അപ്പം അങ്ങനെ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കറിവേപ്പിലും കൂടി ചേർത്ത്. അപ്പോൾ ഞാൻ അവിയൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അരവായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അരച്ചെടുത്തത്. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ തട്ടാൻ പോവാണ്. അപ്പോൾ അവിയൽ ഏകദേശം റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ അഞ്ചാറ് പച്ചമുളക് ഇട്ടത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ തിളച്ച് കൊള്ളട്ടെ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ലൈക്കും കൂടി അമർത്തി കൊടുക്കണേ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുകയാണ്. വെളിച്ചെണ്ണ മണത്ത് നല്ലതാണ്. അതിന് മുകളിലിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ചേർക്കുകയാണ്. എന്നിട്ട് അടച്ചു വെക്കും. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയി കഴിഞ്ഞു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ വീഡിയോയും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ ആയി കിട്ടുന്നതായിരിക്കും.